അത്രേ രാജശേഖരജി, നമ്മൾക്കറിയാം ഇപ്പോൾ ക്രൈസ്തവർക്ക് തന്നെ പുതിയ നിയമവും പഴയ നിയമവും, പഴയ നിയമം മാറ്റിയവർ അതിലുള്ള തെറ്റുകുറ്റങ്ങളും അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുതിയ നിയമത്തിലേക്ക് വന്നു. അതുപോലെ ഹൈന്ദവരുടെ പഴയ ഒരുപാട് ദുരാചാരങ്ങൾ, ആ ദുരാചാരങ്ങൾ ദുരാചാരമാണെന്ന് മനസ്സിലാക്കി നല്ല ആചാരത്തിലേക്ക് നമ്മൾക്ക് ആ തിരിച്ചറിവ് വന്നു. എന്നാണ് ഇവർക്ക് ആ ഒരു തിരിച്ചറിവ് വരിക? എങ്ങനെയാണ് ഈ ഇവരോട് നമുക്ക് ഇനിയിപ്പോ അവസാനമായിട്ട് ഈ ചർച്ചയുടെ അവസാന ഭാഗമായിട്ട് എങ്ങനെയാണ് ഈ സമൂഹത്തോട് നമ്മൾക്ക് കൊടുക്കാനുള്ള ഒരു അപേക്ഷ? കാരണം അവരോട് ആജ്ഞാപിച്ചിട്ടോ അതല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടോ കാര്യമില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ നല്ലവരായ മുസ്ലിങ്ങൾ ചീത്തവരായ മുസ്ലിങ്ങൾ എന്ന രണ്ട് വിഭാഗമുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ അത്തരത്തിൽ കണ്ടിട്ടില്ല, ഒരു വിഭാഗത്തെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാനുള്ള ഒരു അപേക്ഷ എങ്ങനെയാണ്? ഇവരെ നമ്മൾ കാണുന്ന സമയത്ത് ഇപ്പോ പലസ്തീന്റെ സാഹചര്യം തന്നെ എടുത്ത് സർവ്വസാധാരണക്കാരുടെ മനസ്സില് പലസ്തീൻ ഇസ്രായേൽ വിഷയമായിട്ടാണ് കാണുന്നത്. ഈ ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ സംബന്ധിച്ച് ജനങ്ങൾ അധികം ശ്രദ്ധിക്കുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ കേരളത്തില് സംഭവിക്കുന്നത് പോലെ തന്നെയാണ്. കാരണം മുസ്ലിം ഇവിടെ പലസ്തീനില് അവിടുത്തെ ഭരണാധികാരി പോലെ ഹമാസിനെ പരസ്യമായി അതിശക്തമായി തള്ളിപ്പറയുന്നതിനോ നടപടി സ്വീകരിക്കുന്നതിനോ ഇത്രയും ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന ആ സംഘടനയെ നിരോധിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. കാരണം അവർക്കതിന് കഴിയില്ല, അതിനുള്ള സംവിധാനം ഇല്ല. അപ്പൊ മൊത്തത്തിൽ ലോകത്തെവിടെയും മുസ്ലിമിന്റെയും നോക്കുന്ന സമയത്ത് ഐക്യരാഷ്ട്രസഭയിൽ അടക്കം ഈ അടുത്ത സമയത്ത് മാത്രമാണ് ഈ മതഭീകരത ഒരു ആഗോള വിഷയമായിട്ട് കൊണ്ടുവരാനായിട്ടും അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും അതിനെ അതാണ് ഇന്ന് സമൂഹം, പൊതുസമൂഹം അനുഭവിക്കുന്ന അഥവാ ലോകരാഷ്ട്രങ്ങൾ അനുഭവിക്കുന്ന അല്ലെ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. ഭീകരതയാണ്, ടെററിസമാണ് എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടത്. അതിനകത്ത് ഭാരതത്തിന്റെ ലോകാരാധ്യനായ പ്രധാനമന്ത്രിയുടെ പങ്ക് വളരെ വളരെ വലുതാണ്, അതൊരു ഭാഗത്ത്. അപ്പൊ ഇവിടെ അവർ തള്ളിപ്പറയില്ല. നമ്മുടെ കേരളത്തിലെ അവസ്ഥ അത് തന്നെയാണ്. ഇപ്പുറത്ത് നിന്നുകൊണ്ട് അവർ പലരും പലതും പറയും, പക്ഷെ ഒരൊറ്റ മുസ്ലിം കാണിക്കുന്ന തെറ്റായ പ്രവണതകളെയോ ഒക്കെ പറയും. അതിന്റെ പേരിൽ ഒരു മുസ്ലിം ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കരുത്, അങ്ങനെ ആരും മുസ്ലിമിനെതിരെ ഇസ്ലാം, ഞാൻ പറഞ്ഞില്ലേ മുഹമ്മദ് എന്ന് അറിയാതെന്ന് പറഞ്ഞതിന്റെ പേരില് ജോസഫ് മാഷിന്റെ കൈപ്പത്തി നഷ്ടപ്പെട്ട ചരിത്രം നമുക്കറിയാം. അതേപോലെയുള്ള ഒരു സാഹചര്യം അവരാരും തന്നെ, ഞാൻ അതുകൊണ്ടാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എന്തുകൊണ്ട് ഇതിനെ തള്ളിപ്പറയാൻ അവർ തയ്യാറാവുന്നില്ല? തെറ്റിനെ തള്ളിപ്പറയാൻ തയ്യാറാവുന്ന ഒരു മനസാക്ഷി ഈ മുസ്ലിം സമൂഹത്തിനുണ്ട്. അപ്പൊ അവരത് ഇപ്പോഴും കരുതുന്നത് പരമകാരുണികനായ അള്ളാഹുവിന് വേണ്ടി അവർ ചെയ്യുന്നു. പിന്നെ ബൈജി ചോദിച്ച ചോദ്യത്തിനിലേക്ക് ഞാൻ പെട്ടെന്ന് മറുപടി പറയാം, ഒറ്റ ലൈനിലേ. ഇന്ന് ലോക മുസ്ലിമങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലെ കേരളത്തിലെ അപൂർവം ചില മുസ്ലിങ്ങൾ എന്തെങ്കിലും ദീനതയോ ദുഃഖമോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അവർക്ക് ആർക്കും തന്നെ അങ്ങനെ പരിവേദനങ്ങളില്ല. അവരൊക്കെ തന്നെ ഇന്ന് മുൻപന്തിയിലേക്ക് കുതിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അപ്പൊ അവര് സർവ്വസാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഈ കൂട്ടായ്മ നമ്മൾ വെട്ടിപ്പിടിക്കുന്നതിലൂടെയാണ് നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം കൊയ്യാൻ സാധിക്കുന്നത്, അതുകൊണ്ട് നീ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. പക്ഷെ ഇന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. ഒരു സ്ഥലത്ത് ഒരു കലാപം ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് കലാപം ഉണ്ടാക്കുന്നത് അവർക്ക് അതുപോലെ അതിശക്തമായ പിൻബലമുള്ള സ്ഥലത്താണ്. ഇപ്പൊ ആലപ്പുഴയിലെ, അൻവാർശേരിയിലെ, കരുനാഗപ്പള്ളിയിലെ, ആലുവയിലെ, മലപ്പുറത്ത്, നാദാപുരത്ത്, കാസർഗോഡ്, ഇവിടെ ഇതൊക്കെ തന്നെയും മുസ്ലിം ഭീകരതയുടെ എന്തിനേറെ പത്തനംതിട്ടയിലെ കോന്നി താലൂക്കിലെ കുമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം അടക്കമുള്ള ഇങ്ങനെ ചില പോക്കറ്റുകളിൽ അവരെ അത് വ്യാപകമായിട്ട് കൊണ്ടുവരുന്നു. ഇപ്പൊ ഈ മനുഷ്യക്കടത്തിനെ സംബന്ധിച്ച് നമ്മൾ ഭാരതത്തിനുള്ളിലുള്ളതിനെ കണ്ടു. ഇപ്പൊ പിടിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇതിന്റെ ഏറ്റവും വലിയ കടത്തുകാരനായിരുന്നു നമ്മുടെ അസ്തറങ്കഫൂർ. അത് രണ്ട് തരത്തിലായിരുന്നു, ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികള്, പാകിസ്ഥാനികള്, മ്യാൻമറിൽ നിന്നും മറ്റുമുള്ള രോഹിംഗ്യൻ മുസ്ലിങ്ങള്, ഇവരെ എല്ലാം കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മുടെ നാട്ടില് എത്ര
ഈ അതിഥി തൊഴിലാളികൾ ഉണ്ട് എന്ന് വെച്ചാൽ സർക്കാരിന്റെ കണക്കനുസരിച്ച് കേവലം 5.5 ലക്ഷം മാത്രമാണ് അവർ പറയുന്നത്. പക്ഷെ 50 ലക്ഷത്തിന് മേലെ ഇന്ന് കേരളത്തിലുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു ഒരു വാക്യമുണ്ട്. എന്താണ് എന്തായിരുന്നു എന്നറിയാം? പറയാൻ തന്നെ അഭിമാനം അനുവദിക്കുന്നില്ല. പറയുന്നത് എന്താണെന്നറിയാം? ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ അഥവാ അതിഥി തൊഴിലാളികളുടെ വരവോടുകൂടി ആലുവ പ്രദേശം ഒരു വേശ്യാലയമായി മാറിയിരുന്നു. ഇത് കേരളത്തിന്റെ എല്ലാ ദിക്കിലേക്കും, പെരുമ്പാവൂരിലേക്കും, തൊടുപുഴയിലേക്കും, കട്ടപ്പനയിലേക്കും, എന്ന് വേണ്ട കൊച്ചിയിലേക്കും, എല്ലാ ദിക്കിലേക്കും, ആലപ്പുഴയിലേക്കും അടക്കം എല്ലാ ദിക്കിലേക്കും മാറാൻ അതിവിദൂരമല്ല, അവിടെ തന്നെ മാറാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം എന്താണ്? ഇതിന് ഇവർക്കെല്ലാം തന്നെ ടെമ്പററി റേഷൻ കാർഡ് കൊടുത്തു. ആ റേഷൻ കാർഡ് കൊടുത്തുകൊണ്ട് അവർ ഇലക്ഷൻ ഐ ഡി ഉണ്ടാക്കി. ഇലക്ഷൻ ഐ ഡിയും ഇപ്പോ ആധാർ കാർഡും ഉണ്ട്. അപ്പൊ ഈ ഇലക്ഷൻ ഐ ഡി വെച്ചുകൊണ്ട് ഇവർക്ക് ഇവിടെ വോട്ട് ചെയ്യാം. ഇവർക്ക് ഡ്യുവൽ വോട്ടിംഗ് റൈറ്റ് കിട്ടുകയാണ്. ഇവിടെ വോട്ട് ചെയ്ത ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ പൊതു തെരഞ്ഞെടുപ്പാണെങ്കിൽ, ഇപ്പൊ 2024 പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചില പ്രദേശങ്ങൾ 2-3 ഘട്ടമായിട്ടൊക്കെ നടത്തുകയാണെങ്കിൽ ഇവർ പോകുന്ന സ്ഥലത്ത് വേറൊരു സംവിധാനം കിട്ടിയേക്കാം. അപ്പൊ ഒരാൾക്ക് തന്നെ 2 വോട്ട് രേഖപ്പെടുത്താനുള്ള സാഹചര്യം കിട്ടും. അപ്പൊ ഈ വോട്ട് വെച്ചുകൊണ്ട് ഇവർ ഇതേമാതിരി തന്നെ കേരള സർക്കാർ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പോവുകയാണ്. സൗജന്യ റേഷൻ അവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അവരുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് ഇങ്ങനെ ക്യാൻവാസ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. പിന്നെ ബൈൽ ചോദിച്ച മറ്റേ ചോദ്യം കൂടെ മറന്നു പോകാതിരിക്കാൻ ഞാൻ പെട്ടെന്ന് കയറി, ഇടയ്ക്ക് കയറി എന്ന് പറയുകയാണ്. അത് ഒറ്റ ലൈൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങളാ, അവരുമായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്തത്, അവർ പറഞ്ഞില്ല ഈ പഴയ നിയമം മാറ്റാനിടയായ കാര്യം എന്ന് പറഞ്ഞു. മുമ്പേ ഏറെ ബഹുമാനായ രാമസിംഹൻജി പറഞ്ഞ പോലെ പറഞ്ഞു, ഈ കുട്ടികൾ ഒത്തിരുന്നത് വായിക്കാൻ പറ്റില്ല. നമ്മുടെ മതഗ്രന്ഥം ഏക ഒറ്റ മതഗ്രന്ഥമേ ഉള്ളൂ. അപ്പൊ ഈ പഴയ നിയമം ഈ കുടുംബസമേതം ഇരുന്ന് അത് വായിക്കുവാനോ മനസ്സിലാക്കുവാനോ അത് വിശദീകരിക്കുവാനോ ഒന്നും പറ്റത്തില്ല അത്രയ്ക്ക്. അതുകൊണ്ടാണ് അവർ പുതിയ നിയമത്തിലേക്ക് വന്നത്. പിന്നെ ബൈജു പറഞ്ഞ ഹൈന്ദവ ധർമ്മത്തില് ഒരിക്കലും വേദങ്ങളെ മാറ്റി എഴുതേണ്ട സാഹചര്യം വന്നിട്ടില്ല. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും കാലോചിതമായ മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അതിന് കാലാകാലങ്ങളിൽ അതിനുള്ള സംവിധാനമുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. ഏതാണോ അപ്രായോഗികമായി വരുന്നത്, ഒന്നും എന്താ പറയുന്നത് അനിശ്ചിതമായിട്ടുള്ള, അല്ലാതെ അല്ലെങ്കിൽ ഒരിക്കലും ഇതിനെ മാറ്റിമറിക്കാൻ പറ്റാത്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് കാണുന്നില്ല. മറിച്ച് വലിയ ഒരു ഒരു സംവിധാനമുണ്ട്. ഞാനത് എനിക്ക് ഒരു 2 മിനിറ്റ് തരാമെങ്കിൽ ഞാനതൊന്ന് ഒന്ന് ഒന്ന് വിശദീകരിക്കാം. ഭാരതത്തിന്റെ ചരിത്രം എന്താണ്? ഭാരതത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് മാനവരാശിക്ക്, ജന്തു ജീവജാലങ്ങൾക്ക്, വൃക്ഷലതാദികൾക്ക് അടക്കം സുഖവും ക്ഷേമവും പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള അവന്റെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും സംവിധാനം ചെയ്യപ്പെടുന്നതിനു വേണ്ടി ഭാരതത്തിന്റെ സവിശേഷതകൾ, ഭാരതത്തിന് മാത്രം ലഭ്യമായ നിരവധി സവിശേഷതകളുണ്ട്. അതിൽ ഒരു സവിശേഷതയാണ് സർവസംഗ പരിത്യാഗികളായ സന്യാസിമാരെ. ഋഷീശ്വരന്മാരായ സന്യാസി സമൂഹത്തെ ലോകത്ത് ഒരു ദിക്കിലും കാണാൻ കഴിയില്ല. ഇതേ കാരണം ലോക സമാധാനത്തിനുണ്ട്, വിശ്വശാന്തിക്ക് വേണ്ടി അവരവരുടേതായ സുഖസൗകര്യങ്ങൾ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് മാനവികതയ്ക്ക് വേണ്ടിയിട്ട് ലോകത്തിന് വേണ്ടിയിട്ട് അവര് സ്വജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ അടിവേരുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താണ്? അത്തരം ഋഷീശ്വരന്മാരായ സന്യാസി വര്യന്മാരെ അവര് തപസ്സനുഷ്ഠിച്ച് വനാന്തരങ്ങളിലും ഗുഹാന്തരങ്ങളിലും തപസ്സനുഷ്ഠിച്ച് അവർക്ക് കിട്ടിയ ഉൾവിളികളാണ്, വീരവാണികളായിരുന്നു അത്. ആ വീരവാണികളാണ് പിന്നീട് ആശ്രമങ്ങളിൽ ധർമ്മഗ്രന്ഥങ്ങളായി രചിക്കപ്പെട്ടത്. ആ ധർമ്മഗ്രന്ഥങ്ങളുടെ പഠന നിരീക്ഷണ ഗവേഷണ കേന്ദ്രങ്ങളായിരുന്നു നമ്മുടെ മഹാക്ഷേത്രങ്ങള്. ആ മഹാക്ഷേത്രങ്ങള് എല്ലാത്തിനെയും ദാനം ചെയ്യുന്ന സംസ്കാരമായിരുന്നു നമ്മുടേത്. അന്നം ദാനമായി കൊടുക്കുന്നു, കന്യകയെ ദാനമായി കൊടുക്കുന്നു, കനകം ദാനമായി കൊടുക്കുന്നു, ഗോവിനെ ദാനമായി കൊടുക്കുന്നു, ഭൂമി ദാനമായി കൊടുക്കുന്നു. നമുക്ക് നാം സമ്പാദിക്കുന്ന, നാം നേടുന്നതെല്ലാം നമുക്ക് ഉപഭോഗം ചെയ്യാനുള്ളതല്ല, തന്റെ സഹജീവികൾ കൂടെ കൊടുക്കേണ്ടതാണ്, കരുതേണ്ടതാണ്. അങ്ങനെയുള്ള
നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബ ജീവിതവും നിത്യസുഖം പ്രതിഷ്ഠിതമാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ധർമ്മഗ്രന്ഥം. ഒന്നും പിടിച്ചടക്കാൻ വേണ്ടി ആയിരുന്നില്ല. ഹിന്ദുധർമ്മം ആരെയും ആക്ഷേപിക്കുന്നില്ല, ഒന്നിനെയും വെട്ടിപ്പിടിക്കാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാനും ചിന്തിക്കാറുണ്ട്, ഈ ഹിന്ദുക്കൾ മാത്രം എന്താ രക്ഷപ്പെടാത്തത്, അല്ലെങ്കിൽ എന്താണ് അവൻ എങ്ങനെയും ജീവിച്ചു പോയാൽ മതി, അവനൊന്നും നേടി ഇങ്ങനെ കരുതണമെന്നില്ല, അവന് സുഖമായി ജീവിച്ച അവന്റെ അവന്റെ ജീവിതം അവന്റെ ധർമ്മമാകുന്നു, അവന്റെ ജീവിതം അവന്റെ ധർമ്മമാണ്, ധാർമ്മികമായ ജീവിതം നയിക്കാനാണ് അവന് പാരമ്പര്യമായി പ്രേരണ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് മറ്റവരതല്ല, എല്ലായിടത്തും മുമ്പ് ആദ്യം രാമസിംഹൻജി സൂചിപ്പിച്ചത് മാതിരി എല്ലാം വെട്ടിപ്പിടിച്ച് അതിനകത്ത് ക്രൈസ്തവരും ഒരു ഒരു ഭാഗം വരെ അവരും അതിനകത്ത് കാരണക്കാർ, അവരും ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, വെട്ടിപ്പിടിച്ച കൂട്ടത്തിലുള്ളവരാണ്. മുസ്ലിമുകളും അങ്ങനെ തന്നെയാണ്, വേദനിപ്പിച്ചതിന് ശേഷം മാത്രം. നമ്മൾ കണ്ടതാണ് സിറിയയിലെ സമുദ്ര തീരത്ത് കൊണ്ടുപോയി യസീദികളെ, അവിടുത്തെ പാരമ്പര്യമായ പൂർവികരായിട്ടുള്ള അവരുടെ ആ തലമുറയാണ് നിരത്തി നിർത്തി കൈ പുറകോട്ട് കെട്ടി തല കുമ്പിട്ട് നിർത്തി ഓരോന്നിന്റെ ഓരോന്നിന്റെ ഗളച്ഛേദം നടത്തി ആ സമുദ്രത്തിലേക്ക് തള്ളുമ്പോൾ ആ സമുദ്രം നീലനിറം അത് ചുവപ്പായി, ചുവപ്പ് നിറമായി, അത്ര മനുഷ്യത്വരഹിതമായി. എന്തിനു വേണ്ടി? അധികാരം ഉറപ്പിക്കാൻ. ഇവിടെ എല്ലാം എന്താ ചെയ്യുന്നത്? ഇവിടെ ഇപ്പൊ ഈ ഈ ഭീകരതയെല്ലാം ചെയ്യുന്നതിനാണ് അധികാര കസേര അവരുടെ കൈകളിൽ അമരുവാൻ, അതല്ല വേറെ എന്തുവാ, ഇസ്ലാമീകരിക്കുവാൻ. അപ്പൊ ഭീകരതയിലൂടെ, തീവ്രവാദത്തിലൂടെ, ഉഗ്രവാദത്തിലൂടെ എല്ലാം വരും. ഇന്റലക്ച്വൽ ജിഹാദ് ആയാലും ശരി, ലൗ ജിഹാദ് ആയാലും, ലാൻഡ് ജിഹാദ് ആയാലും, എല്ലാ തരം ജിഹാദി ഓപ്പറേഷൻസിലൂടെ അധികാരം കൈയാളുന്നതിന് വേണ്ടി എനിക്ക് പിടിച്ചടക്കണം, ഇതിനു വേണ്ടി ഇതിനു വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ എവരിത് മാറി ചിന്തിക്കും എന്താണെന്നറിയാമോ? സോമ, ഞാൻ അതാണ് മുമ്പേ പറഞ്ഞത്, രാമജന്മഭൂമി വിഷയത്തില് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തില് ഹൈന്ദവ സമൂഹത്തെ തയ്യാറാക്കുന്നത് 1984 മുതലാണ് അതിന്റെ ചർച്ചകളും കാര്യങ്ങളും വരുന്നത്. 1989 കാലയളവില് ശിലാപൂജയൊക്കെ നടത്തി, പിന്നീട് ഒന്നാം കർസേവ നടത്തുന്നു, 92 രണ്ടാം കർസേവ നടത്തുന്നു. നമ്മൾ ആലോചിച്ചു കൂടും, ലോകത്തേതെങ്കിലും ഒരു ജനത ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ 60 വർഷം കാത്തിരിക്കുകയാണ്? ഭൂരിപക്ഷ ജനതയാണ്, മുസ്ലിങ്ങളാണെ കാത്തിരിക്കുവോ? ഭൂരിപക്ഷ ജനതയാണ്, പക്ഷെ നിയമം കയ്യിലെടുക്കത്തില്ല. നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കുന്നവനാണ് ഹിന്ദു, അവൻ അതുകൊണ്ടാണ് 60 വർഷം കാത്തുനിന്ന് ജനാധിപത്യ മര്യാദ അനുസരിച്ചുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. അതിനുശേഷം ഒന്നാം കർസേവയിൽ എന്താ ചെയ്തത്? 13 മിനിറ്റ് കൊണ്ട് കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമായ ബംഗാളിൽ വന്ന കരസേവകന്മാരെ ഭഗവ പതാക പറപ്പിച്ചു, അതിന്റെ മോളി കയറ്റി കെട്ടി ഭാരതമാതാവിന് ജയ് വിളിച്ചു, ജയ് വിളിച്ചു. ഇതിലൂടെ എന്താ കാണിച്ചു കൊടുത്ത്? ഞങ്ങൾക്ക് കഴിയും, പക്ഷെ ചെയ്യില്ല. നിങ്ങൾ സർക്കാർ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് രേഖകൾ പരിശോധിച്ചിട്ട് ഞങ്ങൾക്ക് വിട്ടുതരണം, ഇത് മാത്രമായിരുന്നു അപേക്ഷ. അപ്പൊ സ്വപ്നം കാണാൻ കഴിയുമായിരുന്നില്ല 2021 രാമജന്മഭൂമിയുടെ മോചനം. രാമജന്മഭൂമിയിലെ ലോകാരാധ്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും ആരാധ്യനായ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗിജിയും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പരമപൂജനീയ മാനനീയ സർസംഘചാലക് ഡോക്ടർ മോഹൻജി ഭാഗവത് യജമാന സ്ഥാനത്തിരുന്നു കൊണ്ട് ഷടാധാര പ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം, സ്വപ്നം കാണാൻ കഴിയാത്ത കാലത്ത് ഒരു സമൂഹം പോയ ഓരോ കരസേവകനും, ഞാൻ പോയ ആളാണ്, എഴുതി വെച്ചു, ഞാൻ എഴുതി വെച്ചു, എന്താ സത്യവാങ്മൂലം 50 രൂപ, അന്ന് കോൺട്രാക്ട് ആക്ട് അനുസരിച്ച് 50 രൂപ പത്രത്തിലാണ്, എൻ്റെ ഈ യാത്രയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എനിക്ക് മരണം സംഭവിച്ചാൽ ആ മരണത്തിന് ഉത്തരവാദി ഞാൻ മാത്രമാകുന്നു. നാം അന്വേഷിച്ചു നോക്കണം, ഭൂരിപക്ഷ ജനതയാണ് ഭാരതത്തിലെ, അവനാ അവന്റെ ആരാധനാലയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മരിച്ചാൽ, എനിക്ക് മരണം സംഭവിച്ചാൽ, കാരണം അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ മുരേന്ദ്ര സിംഗ് യാദവ് പ്രഖ്യാപിച്ച ഷൂട്ട് അറ്റ് സൈറ്റ് ആണ്. അപ്പൊ അങ്ങനെ പോകാൻ, മരിക്കാൻ തയ്യാറായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോ നാം ആലോചിച്ച് നോക്കണം. ഒരു പ്രശ്നമില്ലാതെ 2024 ജനുവരി മാസത്തിലെ 21, 22, 23, 22 പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോവാണ്, ഞാൻ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കിക്കൂ, ഈ അക്രമവും കൊള്ളിവെപ്പും കൊലപാതകവും പിടിച്ചുപറിയും അധികകാലം നിലനിൽക്കാൻ കഴിയില്ല.
അപ്പൊ ഇത് അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ, അവസാനിപ്പിക്കേണ്ടി വരും. അത് നിയമം മൂലമോ അല്ലെങ്കിൽ സ്വയം അവര് തിരിച്ചറിഞ്ഞ് അവസാനിപ്പിക്കുകയോ, ഇതൊക്കെ തന്നെ. അതിന് എന്തായാലും ശരി, ഈ ഭാരതം അത്തരത്തിലാണ് ലോകത്തിന് മാതൃകയാവാൻ പോകുന്നത്. ഈ ഭാരതത്തിലെ ഈ ഇതെല്ലാം തന്നെ ഈ കാണിക്കുന്ന തോന്യാസങ്ങൾക്കെല്ലാം അറിഞ്ഞു വരുത്താൻ സാധിക്കും, അതിനനുസരണമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് കഴിഞ്ഞ കാലത്ത് നമുക്ക് വന്നിട്ടുള്ള എല്ലാ അനുഭവങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് രണ്ടു പക്ഷമില്ല, ഈ രാജ്യത്ത് ഈ സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും, അത് ലോകത്തിന് മാതൃകയാവും, ലോകവും അത് അംഗീകരിക്കപ്പെടും എന്നതിന് രണ്ടു പക്ഷമില്ല. ഓക്കെ, ഇസ്ലാം വളരുന്നു വളരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ദൈവത്തിന്റെ പേരിൽ തന്നെ കുഞ്ഞു മക്കളുടെ കഴുത്ത് വെട്ടിക്കൊണ്ടും അതല്ലെങ്കിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുകൊണ്ടും അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്ന നിങ്ങൾ എത്രത്തോളം വളർന്നു കഴിഞ്ഞാലും അതിന്റെ വളർച്ച ഓരോ ലോകത്തുള്ള ഓരോ ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ദൈവത്തിന്റെ പേരായിട്ടുള്ള അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ കൊടും ക്രൂരതകൾ, ആ കൊടും ക്രൂരതകൾ ലോകം ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇന്ന് അറബ് രാഷ്ട്രങ്ങൾ പോലും ഈ ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരന്മാരെ സപ്പോർട്ട് ചെയ്യാത്തത്, അതിലൂടെ പലസ്തീനെ പിന്തുണയ്ക്കാത്തത് എന്ന് കൂടി പറയേണ്ടതുണ്ട്. ഭാരതം പലസ്തീനെ പിന്തുണച്ചുകൊണ്ട് തന്നെ ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരന്മാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരെ, രാജ്യദ്രോഹികളെ, മുസ്ലിം ഭീകരന്മാരെ നശിപ്പിക്കേണ്ടതുണ്ട് എന്ന് ലോകത്തോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഭാരതം പലസ്തീൻ എതിരാണെന്ന് പറഞ്ഞു പരത്തുന്ന ഈ ജിഹാദി കൂട്ടങ്ങൾ, കേരളത്തിലെ ഹമാസ് പ്രേമികളോടൊക്കെ പറയാനുള്ളത്, നീയൊക്കെ ദൈവത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ തമ്മാടിത്തരത്തിന് ഹമാസ് അടക്കമുള്ള മുസ്ലിം ഭീകരന്മാർക്ക് വേണ്ടി കുടപിടിക്കുമ്പോൾ അവിടെ നീ വളരുകയല്ല, നീ തളരുക തന്നെയാണെന്ന് അക്ഷരം തെറ്റാതെ പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ വിശിഷ്ട അതിഥികളായിട്ടുള്ള അഡ്വക്കേറ്റ് ജയസുരേൻ സാർ, രാമസിംഹൻ ജി, വി ആർ രാജശേഖരൻ ജി, എല്ലാ അതിഥികളും കൃത്യമായിട്ട് പറഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കാം. നമുക്ക് തൽക്കാലം ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.